കരിവനൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് ഇഡി. പ്രതികൾ നടത്തിയ ബിനാമി രേഖകളുടെ തെളിവുകൾ പരിശോധനയിൽ ഇഡി സംഘത്തിന് ലഭിച്ചു. മുഖ്യപ്രതിയായ സതീഷ് കുമാർ നടത്തിയ ബിനാമി ഇടപാടിന്റെ രേഖകളാണ് കണ്ടെത്തിയത്. ആധാരം എഴുത്തുകാരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 25 ബിനാമി രേഖകൾ പിടികൂടി. 3 ആധാരം എഴുത്തുകാരുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. സതീഷ് കുമാറിനായി തയ്യാറാക്കിയ 25 വ്യാജ പ്രമാണങ്ങളും പിടികൂടിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, കരിവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഡി ശക്തമായ അന്വേഷണവും മൊഴിയെടുപ്പും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുക? അതുപോലെ ചില വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ടല്ലോ, പരിശോധനയിൽ കൂടുതൽ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ശ്രുതി, കഴിഞ്ഞ ദിവസം 9 ഇടങ്ങളിലാണ് ഇഡി പരിശോധന നടത്തിയത്. തൃശൂർ 8 ഇടങ്ങളിലും കൊച്ചിയിൽ 1 ഇടത്തുമാണ് പരിശോധന നടത്തിയത്. ഇതിന്റെ വിശദാംശങ്ങളും മറ്റ് കൂടുതൽ രേഖകളും ശേഖരിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇഡിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്നലെയും തൃശൂർ സഹകരണ ബാങ്കിന്റെയും അതുപോലെ തന്നെ കരിവന്നൂർ സഹകരണ ബാങ്കിന്റെ മുൻ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇഡി ഓഫീസിലെത്തുകയും രേഖകൾ കൈമാറുകയും മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്യലും ഉണ്ടായിരുന്നു. ഇന്നും അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ചില കാര്യങ്ങളുടെ വിശദാംശങ്ങളും ഇഡി പുറത്തുവിട്ടിട്ടുണ്ട്. കരിവന്നൂർ ബാങ്കിന്റെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയുടെ വിവരങ്ങളിൽ പ്രതികൾ നടത്തിയ ബിനാമി ഇടപാടുകളുടെ രേഖകളും അതോടൊപ്പം തന്നെ അതിന്റെ തെളിവുകളും പരിശോധനയിൽ കണ്ടെത്തിയെന്ന് ഇഡി അറിയിച്ചിരിക്കുകയാണ്. മുഖ്യപ്രതിയായ സതീഷ് കുമാർ, ഈ സതീഷ് കുമാറാണ് ഇഡി എടുത്തിട്ടുള്ള കേസിലെ 1 പ്രതി. സതീഷ് കുമാർ നടത്തിയ ബിനാമി ഇടപാടിന്റെ രേഖകളാണ് കണ്ടെത്തിയത്. ആധാരം എഴുത്തുകാരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 25 ബിനാമി രേഖകൾ പിടികൂടിയിട്ടുണ്ട്. 3 ആധാരം എഴുത്തുകാരുടെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. സതീഷ് കുമാറിനായി തയ്യാറാക്കി 25 വ്യാജ പ്രമാണങ്ങളും പിടികൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എസ് ടി ജുവല്ലറി ഉടമയുടെ വീട്ടിൽ നിന്ന് സ്വർണവും പണവും പിടിച്ചെടുത്തിരുന്നു. 800 ഗ്രാം സ്വർണവും 5.5 ലക്ഷം രൂപയുമാണ് പിടിച്ചെടുത്തത്. കരിവന്നൂർ കേസിലെ പ്രതിയായ ഒളിവിലുള്ള അനിൽകുമാറിന്റെ വീട്ടിൽ നിന്ന് 15 കോടി മൂല്യമുള്ള 5 രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൊച്ചിയിലെ വ്യവസായിയായിട്ടുള്ള ദീപക് സത്യപാലിന്റെ വീട്ടിൽ നിന്ന് 5 കോടി വില മതിക്കുന്ന 19 രേഖകളാണ് പിടികൂടിയത്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇഡി വാർത്താക്കുറിപ്പിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇഡിയുടെ ട്വിറ്റർ പേജിലും ഇത് സംബന്ധിച്ച രേഖകൾ, ഇത് സംബന്ധിച്ച കുറിപ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇത് കരിവന്നൂർ കേസ് എന്ന് മാത്രം പറയാൻ സാധിക്കില്ല. മറ്റ് സഹകരണ ബാങ്കുകളിലേക്ക് കൂടി അന്വേഷണം നീണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അയ്യന്തോൾ, അതുപോലെ തന്നെ തൃശൂർ സഹകരണ ബാങ്ക്, ഈ ബാങ്കുകളിലൊക്കെ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ നിന്നുള്ള രേഖകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ മൊഴികളുമാണ് ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നും തുടരാനുള്ള സാധ്യതയാണുള്ളത്. ശ്രുതി, അശ്വതി, അതുപോലെ തന്നെ എ സി മൊയ്തീൻ ഇന്ന് ഇഡി നോട്ടീസ് നൽകാനും സാധ്യതയില്ല. അതുപോലെ ഇതിനു പിന്നാലെ എ സി മൊയ്തീൻ കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ടെന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ടല്ലോ. എ സി മൊയ്തീനോട് ഇന്നലെ ഇഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് MLA മാരുടെ പഠന ക്ലാസ് ഉള്ളത് കൊണ്ട് ഇന്നലെയും ഇന്നും അദ്ദേഹത്തിന് ഹാജരാകാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ അറിയിച്ചു. ഇഡി ഇമെയിൽ മുഖാന്തരമാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഈ ഒരു റെയ്ഡ്, വിപുലമായ ഇഡിയുടെ റെയ്ഡ് നടന്നതിന് തൊട്ട് പിന്നാലെയാണ് എ സി മൊയ്തീൻ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കാരണം ഒരു അറസ്റ്റ് അദ്ദേഹം ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഒപ്പം അദ്ദേഹത്തോട് എന്ന് ഹാജരാകണം എന്ന കാര്യത്തിൽ ഇതുവരെ ഇഡി നോട്ടീസ് നൽകുകയോ മറ്റു കാര്യങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ല. ഉടൻ തന്നെ അത് ഉണ്ടാകുമെന്നാണ് ഇഡിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്തായാലും അതിനു മുൻപായി ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്യാനുള്ള ഒരു നിയമോപദേശമാണ് എ സി മൊയ്തീന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിയമപരമായി അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാധ്യതയും ഈ ദിവസങ്ങളിലുണ്ട്. ഒരു പക്ഷേ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം ഇഡിക്ക് മുന്നിൽ ഹാജരാകാം എന്നുള്ള ഒരു നിലപാടിലാണ് എ സി മൊയ്തീൻ ഉള്ളത്. എന്തായാലും അത്തരം കാര്യങ്ങളും ഇന്നും നാളെയുമായിട്ട് നടക്കാനുള്ള സാധ്യതയുമുണ്ട്. ശ്രുതി, വ്യക്തമാണ്. അശ്വതി, കരിവന്നൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് ഇഡി. വിശദമായ പരിശോധനകളൊക്കെയാണ് കരിവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ഇഡി നടത്തുന്നത്. അതുപോലെ ഇന്നും എ സി മൊയ്തീൻ ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ല.
എ സി മൊയ്തീൻ മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും അശ്വതി നൽകിയത്.